എല്ലാവർക്കും ഹാൻഡ് ഓവേഴ്സിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു എസ് യു വി എന്നല്ല, നമ്മൾ എപ്പോഴും ഫോർ വീൽ ഡ്രൈവിനെ കുറിച്ച് ഫോർ വീൽ ഡ്രൈവ് ആയിട്ടുള്ള വാഹനങ്ങളാണല്ലോ നമ്മുടെ വീഡിയോയിൽ വ്ളോഗിലെല്ലാം വരുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ട് ഒരു സ്പോർട്സ് കാർ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതും വെറും സ്പോർട്സ് കാർ അല്ല, നല്ല ലക്ഷറി സ്പോർട്സ് കാറാണ്. അത് മറ്റൊന്നുമല്ല നമ്മുടെ മെർസിഡീസ് ബെൻസിന്റെ S500 ഫോർമാറ്റിക്. എസ് ക്ലാസ് ബെൻസിന്റെ കൂപ്പ ആയിട്ടുള്ള S500 കൂപ്പ ആണ് നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ വ്ളോഗിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ഈ S500 വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും വ്ളോഗിലേക്ക് സ്വാഗതം. ജർമ്മൻ സുന്ദരിക്കുട്ടി തന്നെയാണ് നമ്മുടെ ഈ എസ് ക്ലാസ് എന്ന് പറയുന്നത്. അതായത് മെർസിഡീസ് ബെൻസിന്റെ ഏറ്റവും അതായത് അത്യാവശ്യം ഉള്ളതിലെ ലക്ഷറി, അതായത് ഏറ്റവും ലക്ഷോറിയസ് ആയിട്ട് ഇറക്കുന്ന ഒരു വാഹനമാണ് എസ് ക്ലാസ് എന്ന് പറയുന്നത്. എസ് ക്ലാസ്സിനകത്ത് ഒരുപാട് ഇതുണ്ട്. എസ് ക്ലാസ്സിനകത്ത് തന്നെ മേബാക്ക് ഉണ്ട്. മേബാക്കാണ് ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള സെഡാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത്രയും ഒന്നും വന്നില്ലെങ്കിലും, മേബാക്കിൻ്റെ അത്രയും വന്നില്ലെങ്കിലും ഒരുപാട് ലക്ഷറി എലമെൻറ്റ്സ് എല്ലാം കുത്തി നിറച്ചൊരു കൂപ്പയാണ് നമ്മുടെ S500 കൂപ്പ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കൊച്ചു സുന്ദരീനെ ആയിരിക്കും നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വർണ്ണിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഞാനിതിനകത്ത് എല്ലാ കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് ഇതിനകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും പറയണമെങ്കിൽ ഇത് വണ്ടി ഓടിച്ചൊക്കെ പറയുമ്പോഴായിരിക്കും എൻ്റെ ഒരു വൈബ് വരത്തുള്ളൂ. പക്ഷേ അത്രയൊന്നും വൈബ് വരാത്തതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഇതിനകത്തുള്ളൊരു ഇൻഹൗസ് റിവ്യൂ ആയിരിക്കും ചെയ്യുന്നത്. ഇതിനകത്തുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന പോലെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ആദ്യം തന്നെ കീയിൽ നിന്ന് തുടങ്ങാം. USB മോഡലായിട്ടുള്ള ഒരു ടൈപ്പ് കീ ആണ് നമ്മുടെ ഈ ഒരു എസ് ക്ലാസ്സിനകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു സുന്ദരിയുടെ കണ്ണുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് അത്യാവശ്യം ക്രിസ്റ്റലും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരുപാട് സ്പെഷ്യലായിട്ടാണ് നമ്മുടെ മെർസിഡീസ് ബെൻസ് ഈ ഒരു S500 ഹെഡ്ലൈറ്റിനെ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ആ ഒരു ക്രിസ്റ്റലിൻ്റെ ഈ സംഭവങ്ങളും എല്ലാം കൂടെ കൂട്ടി നമ്മുടെ ഒരുപാട് ഇൻ്റലിജൻറ്റ്, അതായത് ഈ LED പറയുന്നത് തന്നെ LED ഇൻ്റലിജൻറ്റ് ലൈറ്റിംഗ് സിസ്റ്റം, അത് നമ്മൾ പോകുന്ന ആ ഒരു ഫ്രണ്ടിലത്തെ റോഡ് കാര്യങ്ങൾ, അവിടെ വേണ്ട പ്രകാശം, എത്ര പ്രകാശം വേണം, എന്ത് അതെല്ലാം ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്ത് അതിനനുസരിച്ചുള്ള വെട്ടം പുറത്തേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഹെഡ്ലൈറ്റ് ആണ് നമ്മുടെ ഈ S500 കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ലക്ഷറി എലമെൻ്റ് ഒളിപ്പിച്ചിരുന്ന നമ്മുടെ ഈ S500 നമ്മുടെ ഒരു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെ നമ്മുടെ ഹാൻഡിൽ പിടിച്ചിട്ട് അത്യാവശ്യം എല്ലാവിധ ഈ ക്ലാസ്സിനകത്ത് തന്നെ വരുന്നതാണ്. അത് തന്നെ നമ്മുടെ ഹാൻഡിൽ പിടിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്നും വലിച്ചില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ചെറിയൊരു വില കൊടുക്കാൻ മതി, എല്ലാം അൺലോക്ക് ആയി വരുന്ന ഇതാണ് ജസ്റ്റ്. അപ്പോൾ വലിക്കുന്ന ടൈമിൽ നമ്മുടെ ഈ പിന്നിലത്തെ ഗ്ലാസും കുറച്ച് താഴേക്ക് ഇറങ്ങും, നമ്മുടെ ഈ മുന്നിലത്തെ ഗ്ലാസും കുറച്ച് താഴേക്ക്. അങ്ങനെയാണിത് ഡോറ് ഓപ്പൺ ചെയ്ത് വരുന്നത്. ചേട്ടൻ ഉള്ളിലെ ലക്ഷറിയെ കുറിച്ച് പറയുന്നത് നമ്മുടെ ഇതിന്റെ ഹൃദയത്തെ കുറിച്ച് പറയാം. ഇതാണ് നമ്മുടെ കൊച്ചുസുന്ദരിയുടെ വലിയ ഹൃദയം എന്ന് പറയാം. ഇതൊരു ട്വിൻ ടർബോ എഞ്ചിനാണ്, V8 എഞ്ചിനാണ്. ഇത് 450 ഹോഴ്സ് പവറും 700 ടോർക്കും എന്നും നമ്മുടെ ഈ ഒരു കൂപ്പേനെ S500 വലിച്ചുകൊണ്ട് പോകുന്ന ഒരു എഞ്ചിനാണ്. ഇത് 0.2 എത്താൻ ഞാൻ പറഞ്ഞ പോലെ വെറും 4.8 സെക്കൻഡ് കൊണ്ട് ഇത് 0.2 എത്തും. വളരെ ക്ലീൻ ആയിട്ടാണ് എഞ്ചിൻ റൂം എല്ലാം വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും കാണാനായിട്ടൊന്നുമില്ല, കാണാൻ പറ്റുന്ന ആകെ നമ്മുടെ ഈ ഒരു V8 എന്ന് പറഞ്ഞിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഇതൊക്കെ കൊടുത്തിരിക്കുന്നു, നല്ല രീതിയിൽ എല്ലാം കവർ ചെയ്ത് നല്ല സെറ്റായിട്ട് വെച്ചേക്കുന്നു. നമ്മുടെ ഈ ഒരു V8 എഞ്ചിൻ്റെ ഗർജനം എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങളാണ്. എന്നാൽ നമുക്കിൻ്റെ ഗർജനമൊക്കെ കേട്ട സ്ഥിതിക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മുടെ മെർസിഡീസ് ബെൻസ് ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പം ഉള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊച്ചു സുന്ദരിയുടെ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ എൻ്റെ പൊന്നോ, നമ്മളെ ഹഗ് ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പ് സീറ്റാണ്. കയറി ഇരിക്കുമ്പോൾ തന്നെ
വളരെ ഒരു നല്ലൊരു ലക്ഷറി ഫീൽ. എല്ലാ തരത്തിലും ഇതിനകത്ത് ലക്ഷറിയുടെ എലമെൻറ്റ്സ് ഇതിനകത്ത് കുത്തി നിറച്ചിട്ടുള്ളൊരു വാഹനമാണിത്. അത് ഇതിൻ്റെ ഏതൊരു ഇതിൽ നോക്കിയാൽ, നമ്മുടെ ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പ്രീമിയം, അതിൻ്റെ ആ ഒരു ലെതറിൽ ഫിനിഷിലുള്ള ആ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളും എല്ലാം എല്ലാ ഇതിലും, അതായത് രണ്ട് ഡ്യുവൽ ഇതായിട്ടുള്ള സ്ക്രീന്, സിംഗിൾ ആയിട്ടുള്ള സ്ക്രീനാണ് ഇപ്പോൾ 2021 മോഡൽ. ഇതിൽ 2015 മോഡലായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഡ്യുവൽ ഇതായിട്ടാണ് സ്ക്രീൻ വന്നിരിക്കുന്നത്. എന്നാലും വളരെ ഫുള്ള് കിഡിലൻ സാധനമാണ്, കിഡിലൻ ഇൻറ്റീരിയർ. നമുക്കപ്പം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളിൽ കിടക്കാം. കഴിയുമ്പോൾ തന്നെ നമുക്ക് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് തേണ്ട നമ്മുടെ ആ ഒരു സീറ്റ് ബെൽറ്റ് തള്ളി വരുന്നത് നമുക്ക് കാണാം. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് സീറ്റ് ബെൽറ്റ് തന്നെ ഇവിടെ വന്നിരിക്കും. കുറച്ച് നേരം നമ്മൾ എടുത്തില്ലെങ്കിൽ സാധനം തന്നെ പുറകിലേക്ക് പോവുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ തേണ്ട ഈ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ ഇൻറ്റീരിയറിനകത്ത് തേണ്ട സീറ്റ് കണ്ടോ, സീറ്റിനകത്ത് തേണ്ട ഈ റൈറ്റ് ഇതേ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ലൈറ്റ് എത്തും. ആ ലൈറ്റ് കത്തിക്കഴിഞ്ഞാലുണ്ട് നമ്മുടെ ഈ പാസഞ്ചറിൻ്റെ സീറ്റ്. പാസഞ്ചർ നമ്മുടെ ഇതേ ക്യാമറമാനാണ്, ഇതാണ് നമ്മുടെ രഞ്ജിത്ത് രഘുവരൻ, പുള്ളിയാണ് നമ്മുടെ ക്യാമറമാൻ, നമ്മുടെ റൂംമേറ്റ് ആണ്. ഇതെല്ലാം ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് ഞെക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പാസഞ്ചർ ഇരിക്കുന്ന സീറ്റ് മുന്നോട്ടും പുറകോട്ടും എല്ലാ രീതിയിലും നമുക്ക് ഇപ്പുറത്തു നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ തന്നെ വേണ്ട അവിടുത്തെ ആ ഒരു ലൈറ്റ് കെട്ടുപോവുകയും അത് പിന്നെ നോർമൽ ഇതിലേക്ക് വരികയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ വേറൊരു സംഭവം, എടുത്തു പറയേണ്ട ഒരു സംഭവം. പിന്നെ ആംബിയൻസ് ലൈറ്റിങ് വേണ്ടാ, ഒരു റെഡ് കളറുണ്ടോ, ഇപ്പോൾ റെഡാണ് ഇതിനകത്ത് ആംബിയൻസ് ലൈറ്റിങ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ലൈറ്റ് ഫുള്ള് ചേഞ്ച് ചെയ്യാം. ലൈറ്റ് എല്ലാം ചേഞ്ച് ചെയ്ത് അടിവശത്ത് എല്ലായിടത്തും ലൈറ്റുണ്ട്. ഈ ലൈറ്റുകളെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും ഫുള്ള്. ഇതേണ്ട് എവിടെയൊക്കെ ഇതുണ്ടോ അതിനകത്തെല്ലാം അവർ ആ ലൈറ്റിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിന്, അത് പിന്നെ ഡ്രൈവ് മോഡ് മാറുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക് മാറുകയും ചെയ്യും. അല്ലാതെയാണെങ്കിൽ നമുക്ക് ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് മാറ്റുകയും ചെയ്യാം. പിന്നീട് ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ അത്രേ ഉള്ളൂ എങ്കിലും നമ്മുടെ പിന്നിലത്തെ ആ ഒരു ഗ്ലാസ് ക്വാർട്ടർ ഗ്ലാസിൻ്റെ അത്രേ ഉള്ളെങ്കിൽ പോലും നമ്മുടെ പുറകിലത്തെ ഗ്ലാസ് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനുമുള്ള സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഒരു ക്വാർട്ടർ ഗ്ലാസിൻ്റെ അത്ര ഉള്ളതിന് ഈ സ്വിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേണ്ട് ലൈറ്റ്നസ് സ്വിച്ച് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുടെ സ്വിച്ച്, പിന്നെ 360 ഡിഗ്രി ക്യാമറ, ഈ സംഭവങ്ങളുടെ എല്ലാ സ്വിച്ച് കൺട്രോളും കാര്യങ്ങളും എല്ലാം, അതായത് രാത്രിയിലത്തെ ലൈറ്റിൻ്റെ കൺട്രോൾ കാര്യങ്ങൾക്കുള്ള സ്വിച്ച്, ഇതൊക്കെ തേണ്ട ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ തേണ്ട നമ്മുടെ ലക്ഷറിയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സ്പോർട്ടിയായിട്ടും വളരെ സ്റ്റൈലായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ വന്നിരിക്കുന്നു. അതിനകത്ത് പാഡിൽ ഷിഫ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. നമ്മുടെ നമ്മൾ സി എൽ എയിൽ കണ്ട പോലത്തെ സെയിം ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ പരിപാടിയാണ്. ഡ്രൈവ് പാർക്ക് ഈ സംഭവങ്ങളെല്ലാം ഇവിടെയാണ് വന്നിരിക്കുന്നത്. പിന്നീട് ഇതേണ്ട് സ്റ്റിയറിംഗ് നിറയും അത്യാവശ്യം നല്ല രീതിയിലുള്ള കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. അല്ല, റെഡ് എന്ന് പറയുന്നതല്ല, ഒരു നല്ല പ്രീമിയം ഇതിലുള്ളൊരു ലെതർ ഫിനിഷിലുള്ളൊരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി അത് ആ ഒരു മെർസിഡീസ് ബെൻസിൻ്റെ എസ് ക്ലാസിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് S500 കൂപ്പയിലും അവർ ആ ഒരു ലക്ഷറി എലമെൻറ്റ്സ് എല്ലാം നിലനിർത്തിയിരിക്കുന്നത്. നമ്മുടെ 360 ഡിഗ്രി ക്യാമറയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതിന് തേണ്ട ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അതേ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളത് 360 ക്യാമറയുടെ തോക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് തരുന്നുണ്ടോ നമ്മുടെ ഇവിടുത്തെ ഈ മൗസ് പാഡ് ഉപയോഗിച്ച് 180 ഡിഗ്രി, 180 ഡിഗ്രി ആണെങ്കിൽ അങ്ങനെ, 360 ഡിഗ്രി ആണെങ്കിൽ അങ്ങനെ, അതായത് നാല് സൈഡിലത്തെ ആ ഒരു വ്യൂ. അത് നല്ല കിടിലും ക്ലാരിറ്റിയിലാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ആ ഗോപ്രോയുടെ ഒക്കെ ക്ലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് തന്നെ അതെല്ലാം കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഏതെങ്കിലും സൈഡിലത്തെ വ്യൂ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. എല്ലാ ഇതിപ്പോൾ ഫ്രണ്ട് വ്യൂ ഇതുണ്ട്, ബാക്കിലത്തെ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നതിനായിട്ടാണ് നമുക്ക് ഈ മൗസല്ല ഇതിനകത്ത് ഈ ഒരു ടച്ച് പാഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നീട് നമ്മളിതിനെ പറയുവാണെങ്കിൽ ഇതുണ്ട് പാഡിൽ ഷിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നു. എല്ലാം വളരെ സ്റ്റൈലായിട്ട് നല്ലൊരു കംഫർട്ടാണ് ഇതിനകത്ത് ഇരിക്കുമ്പോൾ കിട്ടുന്നത്. നമ്മളിതിൻ്റെ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് നോക്കാം. ആംബിയൻസ് ലൈറ്റ് എല്ലാം ചേഞ്ച് ചെയ്യാനായിട്ട് ഇതുണ്ട് നമ്മൾ ആ ഒരു ബാക്കിലേക്ക് ഇത് വന്നു. പിന്നെ ഇതുണ്ട് വെഹിക്കിൾ സെറ്റിങ്സിലേക്ക് പോവാം. എല്ലാ സ്ഥലത്തും പിങ്ക് ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ എവിടെയൊക്കെ നോക്കിയാലും നമ്മുടെ ഹാൻഡിൽ ബാറിൻ്റെ അവിടെയാണെങ്കിൽ എല്ലായിടത്തും പിങ്കായി. എന്താണ് പർപ്പിള്, പിന്നെ ബ്ലൂ. ഡ്യുവൽ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു S500 വരുന്നത്. അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. 7-speed transmission ആണ് ഇതിനകത്ത് വരുന്നത്.
അങ്ങനെ നമ്മളെ ഈ ചെറിയൊരു വീഡിയോ നമുക്ക് എന്നിട്ട് ഇതിനകത്ത് വൈൻഡപ്പ് ചെയ്യാം. എന്നാൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ആയിട്ട് ഇതുണ്ട്, നമ്മുടെ മിററിലെ കാര്യങ്ങളെല്ലാം, സൈഡിൽ നിന്ന് വരുന്ന വണ്ടികളുടെ ഇൻഡിക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്ന രീതിയിൽ എല്ലാ സെറ്റപ്പിലും എല്ലാ തരത്തിലും ഫുള്ള് കംഫർട്ടായിട്ട്, അതായത് നമ്മുടെ ഒരു ഓഡി 8 ആ ഒരു സെവൻ, അതായത് ബെനലി കോണ്ടിനെന്റൽ ജി ടി, ഇതൊക്കെയായിട്ടാണ് നമ്മുടെ ഈ ഒരു S-500 മത്സരിക്കുന്നത്. ഇതിലെല്ലാം വെച്ച് വളരെയധികം മുന്നിലാണ് നമ്മുടെ S-500 എന്നാണ് ഇതിൻ്റെ മുന്നേ റിവ്യൂ ചെയ്ത് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പിന്നീട് മ്യൂസിക്കിനെ ഒരുപാട് ആരാധിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് 13 സ്പീക്കറും 2 സബ്വൂഫറുമാണ് ഈ ഒരു ചെറിയൊരു കൂപ്പയ്ക്കകത്ത് നമ്മുടെ മെസ്സറീസ് ബെൻസ് പ്രൊവൈഡ് ചെയ്ത്. മാത്രമല്ല സീറ്റെല്ലാം ഹീറ്റഡാണ്, വെന്റിലേറ്റഡാണ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. മാത്രമല്ല ഇതിനകത്ത് മസാജ് എന്ന് പറഞ്ഞ ആ ഫീച്ചേഴ്സും ഉണ്ട്. കംഫർട്ടിനകത്ത് നമുക്ക് നമ്മുടെ ഈ സെറ്റിങ്സിനകത്ത് കംഫർട്ടിനകത്ത് പോകാം, മസാജ് വരെ നമുക്ക് നമ്മുടെ ഈ ഒരു മെസ്സറീസ് ബെൻസിൻ്റെ S-500 ചെയ്യാം. ഇതിൻ്റെ സെക്കൻഡ് റോയിലേക്ക് പോകാനായിട്ട് ജസ്റ്റ് ഇതേ നമ്മുടെ ഇതേ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ജസ്റ്റ് ഇതേ നമ്മളിങ്ങോട്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഫുള്ള് ഫ്രണ്ടിലത്തെ റോ ഫുള്ള് മുമ്പിലേക്ക് പോയി, ആ നമുക്ക് പിടിച്ച് വലിച്ച് നീക്കുക അങ്ങനെയൊന്നും വേണ്ട. അത് അതിൽ വരെ മെസ്സറീസ് ബെൻസ് നല്ല ലക്ഷറി ആയിട്ട് തന്നെ, അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. ലോങ് ഡ്രൈവ് ഒന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും അത്യാവശ്യം ഷോർട്ട് ഡ്രൈവിനൊക്കെ പറ്റിയൊരു സീറ്റിംഗ് പൊസിഷനാണ്. പിന്നെ അതിനകത്തും ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. പിന്നെ സെക്കൻഡ് റോയിൽ അത്രയും ഈ ഒരു സ്പോർട്സ് കാർ കാര്യങ്ങളൊക്കെ മേടിക്കുന്ന സെക്കൻഡ് റോയിലേക്ക് അധികം ഒരു ഇതൊന്നും കൊടുക്കത്തില്ലാത്തതുകൊണ്ട്, ഒരു അധികം പ്രാധാന്യത കൊടുക്കത്തില്ലാത്തതുകൊണ്ട് തന്നെ ഇത്രയൊക്കെയാണ് സെക്കൻഡ് റോയിലെ വിശേഷങ്ങൾ. പിന്നെ ഇതേ നമുക്കിത് തിരിച്ചാക്കാനായിട്ട് ജസ്റ്റ് ഈ ഇത് സാധനം പുറകിലേക്ക് മാത്രം ഇത് ചെയ്താൽ മതി. അതെല്ലാം തന്നെ സീറ്റ് നേരത്തെ ഏത് പൊസിഷനിലായിരുന്നോ ആ ഒരു പൊസിഷനിലേക്ക് തന്നെ സീറ്റ് വീണ്ടും വരുന്നതായിരിക്കും.